തമിഴ്നാട്ടിൽ ഡി എം കെ സഖ്യത്തിന്റെ തകർപ്പൻ ജയത്തിനു പിന്നാലെ ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയാക്കണമെന്ന ചർച്ചകൾക്ക് വേഗം കൂടുന്നു. ഉദയനിധിയെ കൂടുതൽ ചുമതലകൾ ഏൽപ്പിക്കണമെന്ന് ഡി എം കെ യുവജന വിഭാഗം ആവശ്യപ്പെട്ടു. ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയാക്കുമെന്ന അഭ്യൂഹങ്ങൾ കഴിഞ്ഞ നവംബറിൽ ഉയർന്നപ്പോൾ എം കെ സ്റ്റാലിൻ നേരിട്ടിറങ്ങി ചർച്ചകൾ തടഞ്ഞു. സ്റ്റാലിൻ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന പ്രചാരണം അവസാനിപ്പിക്കുന്നതിനൊപ്പം ഡി എം കെയിൽ കുടുംബാധിപത്യമെന്ന ആക്ഷേപം തെരഞ്ഞെടുപ്പ് കാലത്ത് ശക്തമാകാതിരിക്കാനും വേണ്ടിയായിരുന്നു വൈകാരികമായ ഇടപെടൽ. എന്നാൽ 40-ൽ 40 ഡി എം കെ സഖ്യം തൂത്തുവാരിയ പടയോട്ടത്തോടെ ഉദയനിധിയുടെ സമയമായെന്നാണ് പാർട്ടിക്കുള്ളിലെ സംസാരം. പ്രകടന പത്രിക തയ്യാറാക്കിയ സമിതിയിലെ അംഗങ്ങളെ നേരിട്ട് തെരഞ്ഞെടുത്തതും പല പ്രധാന മണ്ഡലങ്ങളിലും പുതുമുഖങ്ങളെ പരീക്ഷിച്ചതും താരപ്രചാരകനായി 40 മണ്ഡലങ്ങളിലും ആവേശമുയർത്തിയതുമെല്ലാം ഉദയനിധി തന്നെയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുന്നണികൾ തമ്മിലെ വ്യത്യാസം ഉദയനിധിയായിരുന്നുവെന്ന് ഡി എം കെ വാർത്താക്കുറിപ്പ് ഇറക്കിയതും അസാധാരണമായി. ഡി എം കെയുടെ ചരിത്ര വിജയത്തിനായി കഠിനാധ്വാനം ചെയ്ത ഉദയനിധിയെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കണമെന്നാണ് പാർട്ടിക്കുള്ളിലെ ആവശ്യം. The social justice program of Dravidian land is because of those lectures, and that has converted into votes. So we are expecting, and it is a leader's vision to encourage youngsters into the political system. നിയമസഭാ സമ്മേളനം ഈ മാസം അവസാനം ചേരും മുൻപ് ഉദയനിധിയെ ഉപമുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന. അടുത്തൊന്നും തെരഞ്ഞെടുപ്പുകളില്ലാത്തതും പ്രതിപക്ഷം ദുർബലമായതും ഉദയനിധിയുടെ സ്ഥാനക്കയറ്റം വേഗത്തിലാക്കിയേക്കും. ചെന്നൈയിൽ നിന്ന് ജോബി ജോർജ്, ഏഷ്യാനെറ്റ് ന്യൂസ്.